ഇതൊരു പഴയ മോണിറ്ററാണ്. ഇപ്പോൾ ഇതിൻ്റെ പോളറൈസ്ഡ് ഷീറ്റ് കുറച്ച് കംപ്ലൈൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ പറ്റുമോ നോക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ആ ഒരു ഫ്ലിക്കറിങ് പോലെ ഉണ്ട്. അതിൻ്റെ ഒരു ബാക്കിലൊരു കേബിൾ ലൂസാണ്, അതുകൊണ്ടാണ് ആ ഫ്ലിക്കറിങ് വരുന്നത്. അപ്പോൾ അവിടെ വൈറ്റ് കളറിൽ കാണുന്ന ഭാഗത്താണ് ആ പോളറൈസ്ഡ് ഷീറ്റ് ഉരുക്കി ഒട്ടിയേക്കുന്നത്. അപ്പോൾ ആ ഫ്ലിക്കറിങ്ങും ആ ലൈനൊക്കെ അതിൻ്റെ ആ ഒരു ബാക്കിലൊരു ഇതിൻ്റെ ബോർഡിൽ നിന്ന് സ്ക്രീനിലേക്ക് വരുന്ന ഒരു കേബിളുണ്ട്. ആ കേബിളിന് ഒരു ചെറിയൊരു ഇത് ഡാമേജ് ആയിട്ടുണ്ട്. നമുക്കിത് അഴിച്ചു നോക്കാം. കുറച്ച് പഴയതായി, ഏകദേശം ഒരു 10 കൊല്ലമായിട്ട് ഇതാരും തുറന്നിട്ടുണ്ടാവില്ല. 10 കൊല്ലത്തിന് മേലെ ആയി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തുറക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പ്ലാസ്റ്റിക്കൊക്കെ കുറച്ചും കൂടി കുറച്ചുകൂടി പെട്ടെന്ന് പൊട്ടണ പോലെ കുറച്ച് ഹാർഡായിട്ടുണ്ട്. നമുക്കിൻ്റെ ബോർഡുകളൊക്കെ ഫസ്റ്റ് ഊരി മാറ്റാം.
ഇവിടെയാണ് നമ്മൾ ആ ഡിസ്പ്ലേക്കുള്ള കേബിൾ കണക്ട് ചെയ്യണത്. അത് കുറച്ച് അതിൻ്റെ പിന്നെ കുറച്ച് ലൂസായിട്ട് ഹീറ്റായിട്ട് കുറച്ച് പഴക്കത്തിൻ്റെതായിട്ടുള്ള കുറച്ച് ഇതുണ്ട്. ആ കേബിളിനും കുറച്ച് ഡാമേജൊക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ആ ഡിസ്പ്ലേയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചാണ് നമ്മൾ ഓപ്പൺ ആക്കിയത്. വിചാരിച്ച പോലെ തന്നെ ആ ഡിസ്പ്ലേക്ക് ഇതിന് പിന്നിന് കുറച്ച് ഡാമേജ് ഉണ്ട്. നമുക്ക് ആ സ്ക്രൂ കുറച്ച് ടൈറ്റായിട്ട് പറഞ്ഞാൽ പറഞ്ഞില്ല, കുറച്ച് പഴയതായതുകൊണ്ട് കുറച്ച് തുരുമ്പൊക്കെ വന്ന് ഭയങ്കര ടൈറ്റായിട്ടിരിക്കുകയാണ്. ബാക്കി സ്ക്രൂസൊക്കെ നമുക്ക് ഒരുവിധം കുഴപ്പമില്ലാതെ കിട്ടി. ആ ഒരു സ്ക്രൂ മാത്രം നമുക്ക് കിട്ടിയിട്ടില്ല. അത് നമുക്ക് കുറച്ച് ലൂബ്രിക്കൻ്റൊക്കെ ചേർത്ത് കറക്റ്റായിട്ട് ഊരിയെടുക്കണം. സ്ക്രീനിൻ്റെ ഫ്രണ്ടിലായിട്ട് 4 സ്ക്രൂ വരുന്നുണ്ട്. 2 സ്ക്രൂ നമ്മൾ കറക്റ്റായിട്ട് ഊരിയെടുത്തു. 2 സ്ക്രൂ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ടൈറ്റായിട്ടിരിക്കുകയാണ്. എന്തൊക്കെ ചെയ്ത് നോക്കിയിട്ടും കിട്ടുന്നില്ല. ഗ്ലാസ് നമുക്ക് ഒരു തരത്തിലും അത് കിട്ടാനുള്ള വഴിയില്ല. ഗ്ലാസ് അധികം ബലം പിടിച്ചാൽ ആ ഡിസ്പ്ലേ പൊട്ടുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് അധികം ബലം പിടിക്കാനും പറ്റില്ല. അപ്പോൾ കട്ടർ വെച്ച് നമുക്ക് ആ ഹാർഡ്വെയറിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ ആ ബോർഡിൻ്റെ ആ പ്ലേറ്റും സ്ക്രീൻ സെപ്പറേറ്റ് ചെയ്യാം. അതിനുശേഷം സ്ക്രീനിൻ്റെ ഫ്രെയിം ഊരി എടുത്തിട്ട് ഇതാണ് ആ 2 ഞാൻ പറഞ്ഞില്ലേ 2 ഡിസ്പ്ലേ കേബിള്. നമുക്ക് സ്ക്രീനിൻ്റെ ഫ്രെയിം ഊരിയെടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ പോളറൈസ്ഡ് ഷീറ്റ് ക്ലീൻ ചെയ്യും. വളരെ ശ്രദ്ധിച്ച് വേണം സ്ക്രീനിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഊരിയെടുക്കുമ്പോൾ. ഡിസ്പ്ലേ വളരെ തിന്നായിട്ടുള്ള ഗ്ലാസ്സാണ്, പൊട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ ഫ്രെയിം ഊരിയെടുത്തു. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അപ്പം അതിൻ്റെ നമുക്ക് ആ പോളറൈസ്ഡ് ഷീറ്റിൻ്റെ ആ ഭാഗത്തൊരു നമുക്ക് കാണാറുണ്ടല്ലോ കളറ്, ഒരു ഉരുകിയ പോലെ ഒരു കളറ്. അപ്പോൾ ആ ഭാഗം നമുക്ക് ആ ഭാഗമല്ല മൊത്തമായിട്ട് ആ പോളറൈസ്ഡ് ഷീറ്റ് നമുക്ക് പറിച്ചെടുത്തതിന് ശേഷം വേണം പുതിയത് ഒട്ടിക്കാൻ. നമുക്ക് ജസ്റ്റ് അതൊന്ന് പറിച്ചെടുത്ത് നോക്കാം. നമ്മൾ ബ്ലേഡ് വെച്ചിട്ടാണ് പോളറൈസ്ഡ് ഷീറ്റ് ഫസ്റ്റ് അതിന് കീറിയെടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ അടിയിലായിട്ട് നമുക്ക് ഒരു ഗ്ലൂ ഉണ്ടാവും.
ആ ഗ്ലൂ നമ്മൾ നന്നായി തിന്നർ ഒക്കെ ഉപയോഗിച്ച് നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. ബ്ലേഡ് ഉപയോഗിച്ച് പതുക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് പരമാവധി നമുക്ക് കീറാതെ കിട്ടുന്ന പോലെ അതോരോ കഷ്ണങ്ങളായിട്ട് എടുക്കുക. സ്ക്രീനും ഡാമേജ് ആവാത്ത പോലെ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ഇത് ഞാൻ കുറച്ച് ഫോർവേഡ് സ്പീഡിലാണ് കാണിക്കുന്നത്, കാരണം വെച്ചാൽ ഇത് കുറച്ചധികം ടൈം എടുക്കുന്നതാണ്. ഈ സ്റ്റിക്കർ, അതിൻ്റെ പോളറൈസ്ഡ് ഷീറ്റിൻ്റെ സ്റ്റിക്കർ നമുക്ക് പറിച്ചെടുക്കുന്നത് കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്.
അതിൻ്റെ ഗ്ലൂ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിന്നറൊക്കെ ഒഴിച്ച് ബ്ലേഡ് കൊണ്ട് പതുക്കെ ആയിട്ട് ഇങ്ങനെ ചുരണ്ടി എടുക്കണം. കുറച്ചധികം ടൈം എടുക്കുന്ന പ്രൊസസ് തന്നെയാണ് ഇതും. പോളറൈസ്ഡ് ഷീറ്റ് പറിച്ചെടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്കാണ്. നമുക്ക് ചില സമയത്ത് ടിന്നർ ഒഴിച്ച് കുറച്ച് നാളം കുതിർത്തിയിട്ടൊക്കെ വേണം നമുക്കിത് എടുക്കാനായിട്ട്. ആ വൈറ്റ് കളറിൽ പൊടിഞ്ഞു ഇങ്ങനെ വരുന്നതാണ് അതിൻ്റെ ഗ്ലൂ. നമ്മളത് നന്നായി ഇങ്ങനെ ക്ലീൻ ചെയ്ത് കുറച്ചധികം നേരം ഇങ്ങനെ ചുരണ്ടി ബ്ലേഡ് വെച്ച് ചുരണ്ടി എടുക്കണം. ബ്ലേഡിൻ്റെ മൂർച്ച കുറയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ബ്ലേഡ് എടുക്കണം. കാരണം മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഷാർപ്പായിട്ടുള്ള ബ്ലേഡായാൽ മാത്രമേ അത് കറക്റ്റായിട്ട് അതൊന്ന് കിട്ടുള്ളൂ. ആ ഗ്ലാസ്സിൽ നിന്ന് അല്ലെങ്കിൽ സ്ക്രാച്ചൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒരുവിധം ഇങ്ങനെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ചിന്നറ ഒഴിച്ചിട്ട് അതൊന്ന് കുതിർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് അതൊന്ന് നമുക്ക് വേർപെട്ട് കിട്ടുകയുള്ളൂ. കുറച്ച് ടിന്നർ ഒഴിച്ച് അതൊന്ന് കുറച്ച് നേരം നമുക്ക് കോട്ടൺ വെസ്റ്റ് എന്തെങ്കിലും വെച്ച് നമുക്ക് തുടച്ച് ഒന്നെടുക്കാം. അതൊന്ന് വേർതിരിച്ചെടുക്കാം. എന്നാൽ നമുക്ക് ആ ടിന്നർ ഒഴിക്കുമ്പോൾ കറക്റ്റായിട്ട് അതിങ്ങനെ അടർന്ന് ഇങ്ങനെ പോരും. നമ്മളിങ്ങനെ കുറച്ച് നേരം ടിന്നർ വെച്ച് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബ്ലേഡ് കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ ചുരണ്ടും വീണ്ടും ടിന്നർ വെച്ച് ക്ലീൻ ചെയ്യും. അങ്ങനെ കുറച്ച് 2-3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്താലാണ് ഫുള്ളായിട്ട് അതിൻ്റെ ഗ്ലൂ അതൊന്ന് പോയി കിട്ടുള്ളൂ. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നേരം ക്ലീൻ ചെയ്ത് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ക്ലിയറായി കഴിഞ്ഞു. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് ഫുള്ളായിട്ട് ഫ്രീ ആയി. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് പോളറൈസ്ഡ് ഷീറ്റ് പുതിയത് ഒട്ടിക്കാം. അപ്പോൾ നമുക്ക് ക്ലിയറായിട്ട് കിട്ടും. അതേപോലെ അത് ഒട്ടിക്കുമ്പോൾ അതിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഏത് ഡയറക്ഷനിലാണ് അതിൻ്റെ പോളറൈസേഷൻ വർക്ക് ആവണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒട്ടിക്കുന്നതിന് മുമ്പ് അതിൻ്റെ മുകളിൽ വെച്ച് നോക്കണം. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് ആ വ്യൂയിങ് ആംഗിൾ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നെഗറ്റീവ് പിക്ചറൊക്കെ ആയിട്ട് വരും.
നമ്മളിപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ള ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.